ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ ഹൈടെക് മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ഓവൻ്റെ ഒരു ടച്ച് കംപ്ലൈൻറ്റുമായിട്ടാണ് നമ്മൾ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഈ 6 ബട്ടൺ ഒന്നും പ്രശ്നമൊന്നുമില്ല. അതുപോലെ അടിയിൽ ഈ കാണുന്നതൊക്കെ ഓക്കെയാണ്. നമ്മൾ ഈ നിൽക്കുന്ന ഇതൊക്കെ ഓക്കെയാണ്, റെഡിയാണ്. പക്ഷേ മുകളിലുള്ള ഓവൻ്റെ അതേ കെട്ട് ഗ്രില്ലിൻ്റെയോ കൺവെക്ഷൻ്റെയോ ഒന്നും വർക്കാവുന്നില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ പുറകുവശത്തുള്ള ഈ കണക്ഷനുകളൊക്കെ ഇതിലോട്ട് വരുന്ന പിന്നുകളൊക്കെ മനസ്സിലാക്കി അതുപോലെ ഒക്കെ ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ അടുത്ത പരിപാടി. അപ്പോൾ നമ്മളതൊക്കെ ഓരോന്നോരോന്നായി ക്ലിപ്പായിരിക്കും, ഒക്കെ ഇതുപോലെ ക്ലിപ്പുകളായിരിക്കും. അപ്പോൾ അതുപോലെ എടുത്തു വെക്കുക. പിന്നീട് അതിന് ശേഷം പുറകുവശത്ത് 2 സ്ക്രൂ ഉണ്ടാവും. ആ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞ ശേഷം ഇതുപോലെ ഈ ടച്ച് പാനലിൽ ഇതുപോലെ അങ്ങനെ കിട്ടും. ഇനി ഇത് വെച്ചാൽ നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് ബോർഡൊക്കെ ഇതിൽ നിന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഈ കാണുന്ന ഈ 6 ടച്ച് പാഡാണ് കംപ്ലീറ്റ് ആയിട്ടുള്ളത്. അപ്പം ഇതാണ് നമുക്ക് ശരിയാക്കി എടുക്കേണ്ടത്. അപ്പം ഇതിന് നമ്മൾ ഇനി ചെയ്യേണ്ടത്, ഇതിന് മുകളിലൂടെ ടച്ച് പാഡ് അടക്കം അയൺ ഉപയോഗിച്ച് ഹോളാക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഞാനിവിടെ ഈ കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഈ 6 എണ്ണത്തിനും നമ്മളെ സോൾഡറിങ് അയൺ ഉപയോഗിച്ച്, നിങ്ങളെ കയ്യിൽ ഇനി എന്താണെന്നുള്ളത് അത് ഉപയോഗിച്ച് ഇതുപോലെ ഹോൾസ് ആക്കി എടുക്കുക. ഇനി അവിടെയാണ് നമുക്ക് മൈക്രോ സ്വിച്ച് വെച്ച് പിടിപ്പിക്കേണ്ടത്. പിന്നെ നമുക്കിതൊക്കെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഹോൾസുകളൊക്കെ ഓരോ മൈക്രോ സ്വിച്ച് ഇറങ്ങുന്ന ഒരു വലിപ്പത്തിൽ നമ്മൾ ഹോൾസുകൾ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മൈക്രോ സ്വിച്ചുകൾ 6 ആവശ്യമുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഇതിന് ഉപയോഗിക്കുന്ന 2 ലെഗ് മൈക്രോ സ്വിച്ചുകളാണ്. ഇതുപോലെ ഈ കംപ്ലൈൻ്റ് ആയിട്ടുള്ള 6 എണ്ണത്തിലും ഇതുപോലെ ഇറക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ലെഗുകൾ നമ്മൾ പുറകുവശത്തുള്ള ഇവിടെ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ഉറപ്പിച്ച് വെക്കുക. ഇതുപോലെ മടക്കി വെച്ചതിന് ശേഷം ഇനി നമുക്ക് ഇതുപോലെ സോൾഡറിങ് അയൺ ഉപയോഗിച്ച് ഇത് അവിടെ ഉറപ്പിക്കാം. അങ്ങനെ ലെഗ് മടക്കി വെച്ചതിൻ്റെ ഒരു ഉപയോഗം വേറൊന്നൊരു കൂടിയുണ്ട്. ഞാൻ വീഡിയോയിൽ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇനി നമ്മളെല്ലാ 6 ഇതായി കാണുന്ന 6 സ്വിച്ചുകളും ഇതുപോലെ ചെയ്തിട്ടുണ്ട്. മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സോൾഡറിങ് വെച്ച് ഒക്കെ ഉരുക്കി അതിന്മേൽ ഈ പ്ലാസ്റ്റിക്കിന്മേൽ തന്നെ നമ്മൾ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ജമ്പർ വയർ വെച്ച് ഇതിൻ്റെ എല്ലാ ലെഗുകളും ഇതുപോലെ മൈക്രോ സ്വിച്ചിൻ്റെ ഓരോ ലെഗുകളും പരസ്പരം ഇങ്ങനെ സോൾഡർ ചെയ്ത്
ഇങ്ങനെ ജമ്പറായിട്ട് ഉപയോഗിക്കാം. നമ്മൾ മടക്കി വെച്ചതല്ലോ, 2 പരസ്പരം മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം അത് രണ്ടും ഇങ്ങനെ ഇതുപോലെ സോൾഡർ ചെയ്തെടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇനി നമുക്ക് കമൻ്റായിട്ട് നിങ്ങൾ രേഖപ്പെടുത്തിയാൽ മതി. അതിനുള്ള മറുപടി ഞാൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ തിരിച്ചു തരുന്നതാണ്. അപ്പോൾ സംശയങ്ങൾ എന്തുമായിട്ട് കമൻറ്റുമായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ നമ്മളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വരുന്ന ഓരോ ഫ്രീ ആയിട്ടുള്ള ലെഗുകൾ സെപ്പറേറ്റ് സോൾഡർ ചെയ്തെടുക്കുക. അങ്ങനെ 6 കണക്ഷൻ ഉണ്ട് ഇപ്പോൾ നമുക്ക് കിട്ടിയത്. ഫ്രണ്ട്സ്, നമ്മളെ വർക്ക് ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്ട്രിപ്പ് ഇതിലോട്ട് ഒന്ന് ഘടിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ ട്രാക്ക് മനസ്സിലാക്കിയിട്ടാണ് ഇത് ഓരോ കണക്ഷൻ കൊടുക്കേണ്ടത്. കൂടുതൽ അറിയാൻ നിങ്ങൾ കമൻ്റായി രേഖപ്പെടുത്തിയാൽ മതി. ഞാൻ അതിനുള്ള മറുപടി, ഏത് മോഡലാണെന്ന് പറഞ്ഞാൽ അതിനുള്ള മറുപടികൾ ശ്രദ്ധമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലുള്ള ഈ ടച്ച് ഇത് ഗേസിൻ്റെ മുകളിൽ ഒട്ടിച്ചെടുക്കാം. നമ്മളെ പണിയൊക്കെ പൂർത്തിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് കിട്ടിയതുപോലെ തന്നെ ഫുള്ള് കണക്ഷന് കൊടുത്ത് നമുക്കിതൊന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. വല്ല പണിയൊക്കെ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഓക്കെ, ഇതാ മൈക്രോ പവർ ഓക്കെയാണ്. അതുപോലെ ഒക്കെ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. ടൈമർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ട്സ്, ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും മോഡൽ, ഇതിപ്പോൾ പാനാസോണിക്കാണ്, സാംസങ് അതുപോലുള്ള വേറെയുള്ള ബ്രാൻഡുകൾ ഏതാണെങ്കിലും അതിന് പലതരമായിട്ടുള്ള മോഡലുകളായിരിക്കും. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും